ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു ദ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കാൻ പോകുന്നത് നമുക്ക് എങ്ങനെ ഒരു LED ബൾബ് 20 രൂപയ്ക്ക് എങ്ങനെ റിപ്പയർ ചെയ്യാമെന്നതിനെ കുറിച്ചാണ്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എല്ലാവർക്കും റിപ്പയർ ചെയ്യാൻ പറ്റും. ആകെ 20 രൂപ മാത്രം ചിലവുള്ളൂ. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ഒരു പഴയ LED ബൾബാണ്. അടുക്കളയിലൊക്കെ ഉപയോഗിച്ചാണ്, അതുകൊണ്ടാണ് ആ കറുത്തൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പുറകുവശത്തെ സോൾഡർ ഞാൻ ഓൾറെഡി അഴിച്ചു കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം. നമുക്കിതൊന്ന് അഴിച്ചെടുക്കാം. ഇതിൻ്റെ ഡിഫ്യൂസറൊന്ന് മാറ്റാം. അപ്പോൾ അത്യാവശ്യം നല്ല ടൈറ്റ് ഉണ്ട്. നല്ല സ്ക്രൂ ഡ്രൈവർ ഇട്ടൊന്ന് നമുക്കൊന്ന് തെക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇത് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ പൊട്ടലൊക്കെ വീണ് അത് കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ ആ ബൾബിന് ചുറ്റും പശ ഇട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ടൈറ്റായിരുന്നു. അപ്പോൾ ഞാനതെന്തായാലും അഴിച്ചു മാറ്റി. അപ്പോൾ ആ 2 സ്ക്രൂവും ഞാൻ അഴിച്ചു മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ സോൾഡർ 2 വയറിലുള്ള സോൾഡർ കൂടി അഴിച്ചു മാറ്റാനുള്ളൂ. അപ്പോൾ ഞാനെന്തായാലും സോൾഡറിങ് വെടിയിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ കാണുന്ന ഹീറ്റ് സിങ്ക് പ്ലേറ്റ് ഒന്ന് പൊക്കിയെടുക്കാം. അപ്പോൾ ഒരു സ്ക്രൂ ഡ്രൈവർ കൊണ്ടൊന്ന് വെറുതെ തെക്കിയാൽ തന്നെ അത് കിട്ടും. അപ്പോൾ ഇതാണ് നമ്മുടെ ഹീറ്റ് സിങ്ക് പ്ലേറ്റ്. സാധാരണ വില കുറഞ്ഞ ബൾബുകളിലൊന്നും ഈ ഹീറ്റ് സിങ്ക് പ്ലേറ്റ് ഉണ്ടാവാറില്ല. അപ്പോൾ അതിന് ചുറ്റും അതിൻ്റെ അലൂമിനിയം പ്ലേറ്റ് ഉണ്ട്. കാരണം ഹീറ്റ് നല്ലോണം ട്രാൻസ്ഫർ ആവാൻ വേണ്ടിയാണ്. ഇതിനകത്തുള്ള ഡ്രൈവർ ബോർഡൊന്ന് നമുക്ക് അഴിച്ചെടുക്കാം. അപ്പോൾ ഞാനത് അഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ഈ ഡ്രൈവർ ബോർഡ് നമുക്കിനി ആവശ്യമില്ല. ഇപ്പോൾ ആ ഡ്രൈവർ ബോർഡിൻ്റെ ഏറ്റവും അറ്റത്തുണ്ടായിരുന്നതാണ് ഈ റെസിസ്റ്റർ. 2 എണ്ണം ഉണ്ടായിരുന്നു, അതിലൊരെണ്ണമാണ്. അപ്പോൾ ഇതൊക്കെ കത്തി നശിച്ചു പോയിട്ടുണ്ട്. ആ ബോർഡിൽ കാണുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നതാണ് ഈ റെസിസ്റ്റർ. അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം തന്നെ കത്തിപ്പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഡ്രൈവർ ബോർഡ് മാറ്റാം. ഇതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് 2 കഷ്ണം വയറിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ 2 കഷ്ണം വയർ നമുക്കെടുത്ത് ഞാനിവിടെ 2 കഷ്ണം വയർ എടുത്തിട്ടുണ്ട്. 2 ബ്ലാക്കാണ് എടുത്തിരിക്കണം. കളർ കോഡൊന്നും നോക്കേണ്ട ആവശ്യമില്ല. നേരിട്ട് നമുക്ക് 230 വോൾട്ടിലേക്ക് കണക്ട് ചെയ്യാനുള്ളതിന്. അപ്പോൾ ഈ വയർ നമുക്ക് അതിൻ്റെ ഉൾഭാഗത്തിൽ കൂടെ പുറത്തേക്ക് എടുക്കാനുള്ളതാണ്. നമുക്ക് എന്തായാലും പുറത്തേക്ക് നിന്ന് എടുക്കാം. അപ്പോൾ വീഡിയോ കാണുന്ന പോലെ ഞാൻ അതിൻ്റെ സ്ലീവ് കളഞ്ഞിട്ട് ബൾബിൻ്റെ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ നല്ലോണം നമുക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. നമുക്കിനി എന്തായാലും സോൾഡർ ചെയ്യാം. സോൾഡർ ചെയ്യുമ്പോൾ അത്യാവശ്യം ഡെപ്പോസിറ്റ് തന്നെ സോൾഡർ ചെയ്യാൻ ശ്രമിക്കണം. കാരണം അത്യാവശ്യം നല്ല കനം വേണം. എന്നാലേ നമുക്ക് ഹോൾഡറിൽ ഇത് ഫിക്സ് ചെയ്യുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ കോണ്ടാക്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്യാവശ്യം നന്നായി തന്നെ നമുക്ക് സോൾഡർ ചെയ്ത് കൊടുക്കാം. ഞാൻ 2 സൈഡും നല്ലോണം സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹീറ്റ് സിങ്ക് പ്ലേറ്റ് വയ്ക്കാൻ നല്ല ടൈറ്റിൽ തന്നെ വയ്ക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ അത്യാവശ്യം നല്ല ടൈറ്റിൽ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി ഹീറ്റ് സിങ്കിൻ്റെ നടുക്ക് കാണുന്ന ഹോളിൽ കൂടെ 2 വയർ ഞാൻ പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. ആദ്യം ഉണ്ടായിരുന്ന ഡ്രൈവ് ബോർഡ് നമുക്ക് ഇനി ആവശ്യമില്ല. ഇത് 20 രൂപ ചിലവിൽ നമുക്ക് പുറത്ത് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതിന് LED DOB ബോർഡ് എന്നാണ് പറയുക. അപ്പോൾ ഇത് നേരിട്ട് AC-ലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു LED ബോർഡാണ്. അതിൽ മാർക്ക് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. L-ഉം N-ഉം ലൈവും ന്യൂട്രും. പുറകുവശത്ത് അതിൻ്റെ അലൂമിനിയം കോട്ടിങ് കാണാം. അവിടെ നമുക്ക് കുറച്ച് ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ ഹീറ്റ് സിങ്ക് കോമ്പൗണ്ട് കുറച്ച് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് LED ബോർഡ് ഒന്ന് 2 സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. ഞാനിപ്പോൾ നല്ലോണം സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ആ കാണുന്ന 2 വയർ ഇനി നമുക്ക് L-ഉം N-ഉം മാർക്ക് ചെയ്ത് കൊടുത്ത് സോൾഡർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡിഫ്യൂസർ ക്യാപ്പ് ഒന്ന് അടയ്ക്കാം. അപ്പോൾ നല്ലോണം അടച്ചിട്ടുണ്ട്. അപ്പോൾ അത് അന്ന് ആദ്യം അഴിച്ചെടുക്കുന്ന സമയത്ത് പൊട്ട് വീണതാണ്. നമുക്ക് ഇനി എന്തായാലും ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാം. അപ്പം ഞാനിവിടെ ഒരു ഹോൾഡർ എടുത്തിട്ടുണ്ട്. ഈ ഹോൾഡർ
ഞാൻ ഓൾറെഡി എ സിയിൽ കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഈ ബൾബൊന്ന് ഇതിലേക്ക് ഇട്ട് നോക്കാം. അപ്പോൾ ബൾബ് നന്നായി തന്നെ കത്തുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കായാലും നിസ്സാരമായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ 20 രൂപ മാത്രം ചിലവുള്ളൂ. അപ്പോൾ പഴയ LED ബൾബുകളൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാൻ സാധിക്കും. ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഉപകാരപ്രദമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടെ ആ ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഇനിയും നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരും.